അധിർ രഞ്ജൻ ചൗധരിയെ ലോക്സഭാ കക്ഷി നേതാവ് സ്ഥാനത്തു നിന്ന് മാറ്റാൻ കോൺഗ്രസിൽ പുതിയ നീക്കങ്ങൾ തുടങ്ങി. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുടെ പിന്തുണയോടെ പുതിയ നീക്കം. കോൺഗ്രസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബഹ്റാംപൂരിൽ നിന്നുള്ള എം പി ആയ അധിർ ചൗധരി പശ്ചിമബംഗാൾ കോൺഗ്രസ് അധ്യക്ഷനാണ്. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കത്തെഴുതിയ G23 സംഘത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത നേതാവ് കൂടിയാണ് ഇദ്ദേഹം. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനവും ഇദ്ദേഹം വഹിക്കുന്നുണ്ട്. നിരവധി വിവാദങ്ങളിൽ കൂടിയാണ് കേന്ദ്ര സർക്കാർ കടന്നുപോകുന്നത്. ഇന്ധന വില വർധന, പാചകവാതക വില വർധന, കോവിഡ് പ്രതിരോധത്തിലെ പരാജയം തുടങ്ങി നിരവധിയായ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ അടിപതറി നിൽക്കുമ്പോൾ കാര്യക്ഷമനായ ഒരു ലോക്സഭാ കക്ഷി നേതാവാകാൻ അധിരഞ്ജൻ ചൗധരിക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഈ അവസരത്തിലാണ് പ്രതിപക്ഷത്തെ ഒരു മാറ്റത്തിനായി കോൺഗ്രസ് നേതൃത്വം തയ്യാറെടുക്കുന്നത്. ലോക്സഭാ കക്ഷി നേതാവായി രാഹുൽ ഗാന്ധി വരാനുള്ള സാധ്യതകൾ നിലവിലില്ല. രാഹുൽ ഇതിന് വിസമ്മതിച്ചു എന്ന് മാത്രമല്ല മുതിർന്ന കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നുള്ള എം പിയുമായ ശശി തരൂറിന്റെ പേര് നിർദ്ദേശിക്കുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. ശശി തരൂറിനെ കൂടാതെ പഞ്ചാബിൽ നിന്നുള്ള എം പി മനീഷ് തിവാരിയുടെ പേരും പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട് എങ്കിലും അദ്ദേഹത്തെ പഞ്ചാബ് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനാക്കണമെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്. ഇതോടെയാണ് ശശി തരൂറിനുള്ള സാധ്യതകൾ തെളിയുന്നത്. ഇതിനോടകം തന്നെ ഇന്ത്യ മുഴുവൻ ചർച്ചയായ പേരാണ് ശശി തരൂറിൻ്റെത്. പലപ്പോഴും പാർലമെന്റിൽ കേന്ദ്ര സർക്കാരിൻ്റെ പല നിലപാടുകളെയും പൊളിച്ചെടുക്കാൻ ശശി തരൂറിന് കഴിഞ്ഞിട്ടുണ്ട്. ശശി തരൂറിൻ്റെ വ്യക്തിപ്രഭാവവും കോൺഗ്രസിന് ഗുണം ചെയ്യും. കഴിഞ്ഞ 3 തവണകളായി തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ് ശ്രീ ശശി തരൂർ. ഐക്യരാഷ്ട്രസഭയിലടക്കം പ്രവർത്തിച്ച പരിചയമുള്ള അദ്ദേഹം പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വന്നാൽ തീർച്ചയായും കോൺഗ്രസിന് അതൊരു മുതൽക്കൂട്ടാവും. കേന്ദ്ര സർക്കാരിൻ്റെ പല നയങ്ങളെയും പൊളിച്ചെടുക്കുവാനും മികച്ച പാർലമെന്റേറിയനായി ഇതിനോടകം പേരെടുത്ത ശശി തരൂറിന് കഴിയും. നരേന്ദ്രമോദിക്കെതിരെ വിശാല പ്രതിപക്ഷ സഖ്യം രൂപീകരിക്കാൻ ശരത് പവാർ അടക്കമുള്ള നേതാക്കൾ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ പ്രതിപക്ഷത്തിന് ഭരണം ലഭിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ ഗാന്ധി കുടുംബത്തിന് പുറത്തു വന്ന ഒരു പ്രധാനമന്ത്രി എന്ന ആവശ്യം ഉയർന്നു വന്നാൽ തീർച്ചയായും ശശി തരൂർ എന്ന പേരിലേക്ക് എത്തിപ്പെടാനും സാധ്യതകളുണ്ട്. എന്തായാലും ശശി തരൂറിനെ ലോക്സഭാ കക്ഷി നേതാവാക്കി ഉയർത്തിക്കൊണ്ടുവന്നാൽ യാതൊരു സംശയവും വേണ്ട, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് മികച്ച ഒരു തുടക്കം തന്നെയായിരിക്കും.